ഷിജു നോമിനേറ്റഡ് ആയതുകൊണ്ട് മാലാറ പൊട്ടിക്കരയുകയാണ്. ഞാൻ കാരണമാണ് ഷിജു ചേട്ടാ നിങ്ങൾക്ക് ഇങ്ങനെ നെഗറ്റീവ് വരുന്നത്. നിങ്ങൾ ഇനി എന്റെ കൂടെ കൂട്ട് കൂടണ്ട. ഞാൻ കാരണമാണ് നിങ്ങളിപ്പോ നോമിനേറ്റഡ് ആയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 4 വോട്ടുകൾ കിട്ടേണ്ട യാതൊരുവിധ കാര്യവും ഇല്ലായിരുന്നു. അപ്പൊ ഷിജുവിന് വേണ്ടി പൊട്ടിക്കരയുന്നു. അപ്പൊ നിന്നെ വിട്ട് ഞാൻ എവിടെയെങ്കിലും പോവോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാ ഞാൻ നിന്നെ വിട്ട് പോകാൻ നിൽക്കുന്നത്? എനിക്ക് നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നി എന്നാണ് ഷിജു പറയുന്നത്. ദെൻ ഷിജുവും ജുനൈസും ആയിട്ടുള്ള ഒരു വളച്ചൊടിക്കൽ ഇഷ്യൂ നടക്കുകയാണ്. ഒരു വളച്ചൊടിക്കൽ ഇഷ്യൂ. വളച്ചൊടിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാര ടോപ്പിക്കാണ്. നിസ്സാര ടോപ്പിക്കിനെ വളച്ച് വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോയി മാറ്റുന്നു എന്ന് ജുനൈസ് ഷിജുവിന്റെ നേരെ ആരോപിക്കുന്നു. ഇനി നീ എന്റെ അടുത്ത് മിണ്ടാൻ വരരുത്. ഞാൻ വരച്ച് പറഞ്ഞു, എന്റെ അടുത്ത് നീ സംസാരിക്കാൻ വരരുത്. ഇവിടെ നടക്കുന്ന സാഗർ നാദ്ര ഇഷ്യൂ ഇതുവരെയും തീരുന്നില്ല. ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് ഇനി മേലാലോടെ കഴിഞ്ഞ കാര്യം പറയരുത്. 70 ദിവസം കഴിഞ്ഞു, ഇനി പുതിയ കാര്യങ്ങൾ വേണം കൊണ്ടുവരാൻ. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആളുടെ കാര്യം പറയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അങ്ങനെ എല്ലാവരെയും വാൺ ചെയ്യുന്നു. ദെൻ നാളത്തെ പ്രൊമോ ഒന്നും വൻ പ്രശ്നമാണ്. അനുഭവങ്ങൾ പാഴ്ചകൾ എന്ന് പറയുന്ന വീക്കിലി ടാസ്ക് ആണ് നാളെ നടക്കാൻ പോകുന്നത്. ഓരോരുത്തരും അവരവരുടെ എന്താണ് ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ഓരോ ഇയർ ഇട്ടിട്ട് ബോൺ മുതൽക്ക് ഇപ്പം അറ്റ് പ്രസന്റ് ബിഗ് ബോസ് വരെ നിൽക്കുന്നവരുടെ ഓരോരോ ഇയറിലുള്ള കുറച്ച് പോയിന്റ്സ് ഒക്കെ എഴുതിയിട്ട് അതൊന്ന് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്ന സംഭവം ആയിരിക്കാം അത്. കൈ വീണു. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ റിനോഷ്, റിനോഷ് എന്തോ ടാസ്കിനിടയിൽ പറയുന്നുണ്ട് റിനോഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നുന്നു. കാരണം റിനോഷിന്റെ നേരെ റിനോഷ് പറഞ്ഞ തെറ്റാണെന്നൊക്കെ പറയുകയാണ് നമ്മുടെ കണ്ടസ്റ്റൻസ്. അപ്പൊ അവരെല്ലാരും കരയുകയാണ്. ദെൻ നീ അന്നേരം അത് കണ്ടില്ലേ എന്നെല്ലാം ജുനൈസിനോട് വിഷ്ണു ചോദിക്കുകയാണ്. സെറീന പറയുന്നത് റോങ് ആണെന്ന്. എന്തൊക്കെയാണെന്ന് നാളെ വീക്കിലി ടാസ്കിൽ കണ്ടറിയാം. വൈകിപ്പിക്കേണ്ട, നമുക്ക് ഇന്നത്തെ ബി ബി പ്ലസിന്റെ പ്ലസിൽ നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങളിലേക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മുടെ BB+ കാണിക്കുന്ന ഫസ്റ്റ് രാവിലെ 9:30 ആകുമ്പോഴേക്കും അഖിൽമാര പറയാണ് നാദറയ്ക്ക് തോന്നിയ ഇഷ്ടം അത് പുച്ഛമാണ്, ജുനൈസിന് അതിനോട് പുച്ഛമാണ്. പക്ഷെ ജുനൈസിന് സെറീനയോട് തോന്നിയ ഇഷ്ടം സത്യമാണ്. അപ്പൊ ഇത് എന്ത് ഡബിൾ സ്റ്റാൻഡ് ആണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള അവിടുത്തെ ഒരു ചെറിയ രീതിയിലുള്ള സംസാരമാണ്. വീണ്ടും ഈ സാഗർ നാദ്ര ഇഷ്യൂ തന്നെ അവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ് ജുനൈസ്. സാഗർ അങ്ങനെ പറഞ്ഞു, സാഗർ എന്ന് പ്രതീക്ഷ കൊടുത്തു എന്ന് പറഞ്ഞു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ക്ഷമ കെട്ട് എല്ലാരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് ഇനി ഇവിടെ പഴയ കാര്യം പറയരുത്. 70 ദിവസം കഴിഞ്ഞു, ഇനി നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പോകണം എന്ന് പറയുകയാണ്. ദെൻ ബിഗ് ബോസിന്റെ മോർണിംഗ് ടാസ്ക് ആണ്. ഇന്ന് എൻവയോൺമെന്റൽ ഡേ ആയതുകൊണ്ട് തന്നെ കുറെ വിത്തുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു വിത്ത് എടുത്തിട്ട് അതിന്റെ സവിശേഷത അതിൽ എഴുതിയിട്ടുണ്ട്. അത് വായിക്കുക, ഈ വീട്ടിലുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ഉപമിക്കുക, കുറച്ച് ചെറിയ ഒരു ബൗൾ പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്, അതിനകത്ത് നട്ട് വയ്ക്കുക, ആ വിത്ത് കുഴിച്ചിടുക. മാരാറിന് മാരാർ ഏതെന്ന് വെച്ച് നോക്കിയെടുക്കുന്ന തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. തണ്ണിമത്തനകത്തുള്ള വെള്ളം ആണെങ്കിലും സംഭവം നല്ല ഗുണമുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഗുണമേന്മ വായിച്ചിട്ട് ഷിജുവിനോട് ഉപമിക്കുകയാണ്. ഷിജുവിനെ പോലെ ഒരാൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, വെടി പൊട്ടാതെ നിൽക്കുന്നത് എന്ന് മാരാർ പറയുന്നു. ഞാൻ ജുനൈസിന് ചീരയാണ് കിട്ടുന്ന ഔഷധ ഗുണമുള്ള സസ്യമാണ് ചീര. അപ്പൊ എന്നെ സംബന്ധിച്ചത് റിനോഷ് ആണ്. പിന്നെ അതുപോലെ തന്നെ റിനീഷ വരുന്നു. റിനീഷയ്ക്ക് ക്യാരറ്റ് ആണ് കിട്ടുന്നത്. കണ്ണിന് കാഴ്ചയുള്ള സംഭവമാണ് ക്യാരറ്റ്. എന്റെ കണ്ണിന് ഇവിടെ കാഴ്ച തരുന്നത് സെറീനയാണ് എന്ന് പറയുന്നു. സെറീന വരുന്നു, സോയാബീനാണ് എടുക്കുന്നത്. സോയ വളരെ നല്ല സംഭവമാണ്, അത് റിനീഷയാണ് എനിക്ക്. വിഷ്ണു വരുന്നു, വിഷ്ണുവിന് വെള്ളരിയാണ് കിട്ടുന്നത്. പല രീതിയിലാണ് നല്ലതാണ്. അപ്പൊ നാദറയുടെ ടോക്കൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, സോ നാദറയാണ്. ശോഭ വരുന്നു, ഉലുവ. ഉലുവ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാറുണ്ട്, പല കാര്യങ്ങൾക്കും. അപ്പൊ അത് ജുനൈസ് ആണ് ഞാൻ പറയുന്നത്. ഷിജു വരുന്നു, ഷിജുവിന് കിട്ടുന്നത് അമരക്കയാണ്. എന്റെ ഇവിടുത്തെ അമരക്ക ചിലർക്ക് കഴിക്കുമ്പോൾ അത് കയ്പായിട്ട് തോന്നും, ചിലർക്ക് അത് നല്ലതായിട്ട് തോന്നും. എനിക്ക് അത് നല്ലതായിട്ടാണ് തോന്നുന്നത്. എല്ലാവർക്കും അത് പിടിക്കണമെന്നില്ല, അത് മാരാറാണ്. നാദ്ര വരുന്നു, നാദ്രയ്ക്ക് പീച്ചിങ്ങയാണ് കിട്ടുന്നത്, അത് വിഷ്ണുവിനോട് ഉപമിക്കുന്നു. ദെൻ അനിയൻ മിഥുൻ വരുന്നു, ഗോങ്കൂരയാണ് കിട്ടുന്നത്. ഗോങ്കൂര, ആ ഗോങ്കൂരെ ശോഭയോട് ഉപമിക്കുകയാണ്. ദെൻ റിനോഷ് വരുന്നു, മുള്ളങ്കി കിട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ റാഡിഷിന്റെ മലയാളമാണെന്ന് തോന്നുന്നു മുള്ളങ്കി. അപ്പൊ അത് മിഥുനോട് പറയാണ്, റാഡിഷ് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് മിഥുനോട് ഉപമിക്കുന്നു. ദെൻ അതിനുശേഷമാണ് നമ്മുടെ മാരാറും ഷിജുവും കൂടെ ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയത്ത് മാരാർ ചോദിക്കുകയാണ്, ഞാൻ കാരണമാണ് നിങ്ങൾക്ക് ഇത്രയും നോമിനേഷൻ കിട്ടിയത്, എന്റെ കൂടെ നിങ്ങൾ കൂടണ്ട, ഞാൻ കാരണമാണ് ഇത്രയും നോമിനേറ്റഡ് ആയത് നിങ്ങൾ, കാരണം ഞാൻ കാരണം നിങ്ങൾക്ക് ഇനി ഒരു നെഗറ്റീവ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് മാരാർ പൊട്ടി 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 കരയുകയാണ്. അപ്പോഴേക്കും ഷേ നീ ഇതെന്തോ ഒന്ന് ഇവിടെ ആളുകൾ കാണണമെങ്കിൽ എന്തോ ഒന്ന് പറയൂല, എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ലല്ലോ, നീ നിന്റെ ഭാഗത്ത് ശരിയുള്ളതല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്, എന്നാലും ഷിജുവേ നീ ഒന്ന് പോയാണ് എന്നിങ്ങനെ പറയാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ജുനൈസിന് നേരെ ഒരു സംഭവം കൊണ്ടുവരണം മാരാർ. ആ ജുനൈസ് നാദ്രയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന കയറിക്ക കയറിക്ക ഒരു കമ്പി എടുത്തുകൊണ്ട് ജുനൈസ് പറഞ്ഞ ഒരു കമ്പി എടുത്തുകൊണ്ട് വളച്ചൊടിക്കട്ടെ, ഇങ്ങനെ തുടങ്ങി വളച്ചൊടിക്കാൻ തുടങ്ങി തുടങ്ങി. പിന്നീട് നമ്മുടെ കിച്ചണിൽ കാണിക്കുന്ന ഒരു ചായ കേസാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ രാവിലെ കളയരുത്, ഇവിടെ വെച്ചിട്ട് ബാക്കി വെക്കാൻ പറ്റൂല എന്നൊക്കെ ശോഭ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരം. വീണ്ടും ഇവിടെ ചായ ഇപ്പൊ കളഞ്ഞു, ചായ ജഗ്ഗിൽ ഒഴിക്കുന്ന സമയത്ത് കളഞ്ഞു. അപ്പൊ ശോഭയ്ക്ക് ഇപ്പൊ അത് പ്രശ്നമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ചോദിക്കുന്ന സംഭവം. അപ്പൊ ഞാൻ ഇവിടെ കിച്ചൺ ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ ചായ വേസ്റ്റ് ആക്കാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ശോഭയുടെ കയ്യിൽ നിന്ന് ചായ കുറച്ച് വീഴുമ്പോൾ മാരാറിട്ട് കളിയാക്കുവാണ്. അതിനുശേഷമാണ് നമ്മുടെ മാരാർ പറയുന്നത്,
ജുനൈസ് വീട്ടിൽ പോയിട്ട് എപ്പിസോഡുകളൊക്കെ കാണുമ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കൊള്ളാം, പിന്നീടുള്ള 50 എപ്പിസോഡ് നോക്കുമ്പോൾ 50 ടൈപ്പ് ജുനൈസ്. അപ്പൊ ജുനൈസ് പറയണം, അയ്യോ കൊള്ളാം, എനിക്ക് തമാശയായിട്ട് തോന്നിയില്ല, ഇത് തന്നെയായിരുന്നല്ലോ നാദിനടുത്ത് പറഞ്ഞത്. ആ നിങ്ങളെ വീട്ടിൽ പോയി നോക്കുമ്പോ എങ്ങനെയായിരിക്കൂല, ബിഗ് ബോസിനെ മേശാനെ ലാലേട്ടനെ ഒക്കെ പറ്റിച്ചിട്ട് ജനങ്ങളെ ഓട്ടം കൊണ്ടുകൂടെ നിന്നതായിരിക്കും നിങ്ങളെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളെ ക്രൂക്കട്ട് മൈൻഡ് ജയിലിൽ കിടന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇന്നിവിടെ എന്തെല്ലാം നടന്നു, എന്തെല്ലാം കണ്ടന്റ് പോവും എന്നൊക്കെ കാര്യങ്ങൾ നിങ്ങളിവിടെ ഇരുന്ന് പറഞ്ഞില്ലേ. അപ്പോഴത്തേക്കും ഷിജു പറയാണ്, അത് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചിന്തിക്കുന്നത്. ഓ ആ അപ്പൊ എന്നിട്ട് ആ എന്നിങ്ങനെ ഷിജു പറയാണ്, ആ നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങ് അതുപോലെ തന്നെ അങ്ങ് പറയണല്ലോ, വളച്ചൊടിക്കാനും നിങ്ങളും കൂടെ ഉണ്ടേ വളച്ചൊടിക്കാനും. നീ എന്താണ് ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത്, നീ ആ വാക്കിന്റെ മലയാളം പോയി പഠിക്കുക, എന്റെ മലയാളം ഒന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട, എനിക്കറിയാം എന്താണെന്നുള്ള കാര്യം, വളച്ചൊടിപ്പ് തന്നെയാണ് നിങ്ങൾ. അപ്പൊ നീ എന്താണ് എന്നെ ഏതാണ് വളച്ചൊടി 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 എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വെച്ച് പറയാണ് നിന്റെ ഇങ്ങനത്തെ സംസാരം എന്റെ അടുത്ത് ഞാൻ വരച്ച് പറയുന്നു, ഇനി എന്റെ അടുത്ത് മേലാൾ നീ സംസാരിക്കാൻ വരരുത്, സംസാരിക്കാൻ പറയുന്നത്. ഓഹോ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുന്നു. നേരെ ഷിജു മാലാളങ്ങൾ സ്മോക്ക് റൂമിൽ പോയി, ഇനി അവൻ എടുത്ത് അലക്കാൻ വന്നാൽ ഞാൻ കർണ വള കൊറണ കൊടുത്തിട്ട് പോയി, എന്റെ വായിൽ നല്ല പള്ളാണ് വരുന്നത്, ഏ ഷിജുടെ വിട്ടടെ, ഏ ഇല്ല ഇനി എനിക്ക് സഹിക്കാൻ വയ്യ, കുറെയായി ഞാൻ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ഷിജു പറയുന്നു. അപ്പൊ ജുനൈസ് റിനോഷിനെ പറയുകയാണ്, എന്റെ അടുത്ത് തന്നെ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു, ഗ്രാൻഡ് ഫിനാലെ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയക്കാണ് എന്നിങ്ങനെ പറയുന്നു. ഇത്രയാണ് നമ്മുടെ BB+ എപ്പിസോഡിൽ നടന്നത്, വേറെ കാര്യം കേട്ടൊന്നുമില്ല, ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് നടന്നത്. ഇനി നാളെയാണ് ഇനി കാണാൻ പോകുന്ന പൂരം, അതുമായിട്ട് ഞാൻ നാളെ രാവിലെ അപ്ഡേറ്റ് ചെയ്യാം. കോളേജിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.